ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ കിച്ചൺ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പോകുന്നത് ഒരു ചോരി ഉപയോഗിച്ച് ചെയ്യുന്ന ഒരു തരം വടയാണ്. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുന്ന വടയാണ്. ഈവനിങ് സ്നാക്സിന് വേണ്ടി ഉപയോഗിക്കാം, പിള്ളേർക്ക് സ്നാക്സിന് കൊണ്ടുപോകാൻ കൊടുക്കാൻ വേണ്ടിയും ഉപയോഗിക്കാവുന്നതാണ്. പെട്ടെന്ന് ചെയ്യാൻ കഴിയും. എന്തൊക്കെ ചേരുവകളാണ് വേണ്ടതെന്ന് നോക്കാം. സാബുദാന റൈസ് 1 കപ്പ്, 150 ഗ്രാം. കേർഡ് തൈര് 3 ടേബിൾ സ്പൂൺ. വെളിയുള്ളി 1, പച്ചമുളക് 1, മല്ലിയില 2 ടേബിൾ സ്പൂൺ, ഇഞ്ചി 1/2 ടേബിൾ സ്പൂൺ, കായം 1 നുള്ള്, ഉപ്പ് ആവശ്യത്തിന് നോക്കിയിട്ടെടുക്കാം. ഞാൻ ഇവിടെ 1 കപ്പ് 1 ഗ്ലാസ്ല് സാബുദാന റൈസ് എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ തൈരിലാണ് സോക്ക് ചെയ്ത് വെക്കാൻ പോകുന്നത്, കുതിർത്ത് വെക്കാൻ പോകുന്നത് തൈരിലാണ്. 3 ടേബിൾ സ്പൂൺ തൈരെടുക്കുന്നുണ്ട് ഞാൻ. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് 4 to 6 hours വെള്ളത്തിലാണ് നമ്മൾ കുതിർത്ത് വെക്കുന്നത് വെച്ചാൽ 4 hours കുതിർത്ത് വെച്ചാൽ മതി. തൈരിലായതുകൊണ്ട് എന്താ വെച്ചാൽ തൈര് ഞാൻ വെറും 3 ടേബിൾ സ്പൂൺ തൈരിലാണ് കുതിർത്ത് വെച്ചത്. അതുകൊണ്ട് തൈരിലായതുകൊണ്ട് 6 hours ഞാൻ കുതിർത്ത് വെച്ചിരുന്നു, കാലത്ത് തന്നെ കുതിർത്ത് വെച്ചിരുന്നു. കുതിർത്തിന് ശേഷം എടുത്തതാണ്. നല്ല സോഫ്റ്റായിട്ടുണ്ടാവും. ഇനി ഇതിലെന്തൊക്കെ ചേർക്കണം നോക്കാം. 1 സ്പൂൺ ഇഞ്ചി ചെറുതായി നുറുക്കിയത്, മല്ലിയില കുറച്ചു മതി, മല്ലിയില, പച്ചമുളക്, ഒരു വലിയ പച്ചമുളക് ചെറുതായി നുറുക്കിയതാണ്, 1 വലിയുള്ളി, ഒരു നല്ല സൈസ് വലിയുള്ളി ചെറുതായി നുറുക്കിയത്. വലിയുള്ളി ഇല്ലാതെയും ചെയ്യാം, ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് വലിയുള്ളി ഇട്ടോ ഇല്ലാതെയോ ചെയ്യാം. കുറച്ച് 1 നുള്ള് കായപ്പൊടി, പെരുങ്കായം 1 നുള്ള് മതി. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, എല്ലാം ചേർത്ത് മിക്സ് ചെയ്യാം. ഒരു ക്രിസ്പിനെസ്സിന് വേണ്ടി നമുക്ക് 1 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർക്കുന്നതാണ്. ഒരു 2 ടേബിൾ സ്പൂൺ ചേർത്താൽ മതി. എല്ലാം മിക്സ് ചെയ്തതിന് ശേഷം നന്നായി ഉരുട്ടി, കയ്യിൽ വെച്ച് ഉരുട്ടി ഒന്ന് അമർത്തി കൊടുത്താൽ മതി. ഇത് ഉരുട്ടുന്നതിനിടക്ക് നമുക്ക് ചീനച്ചട്ടി വെച്ച് എണ്ണ ഒഴിച്ച് ചൂടാക്കാം. എണ്ണ ചൂടാകുമ്പോഴേക്കും ഇത് ഉരുട്ടി വെക്കാം. നമുക്ക് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഒന്ന് ഉരുട്ടി ചെറിയ ചെറിയ ഉരുളകളാക്കി ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തോണ്ട് എല്ലാം ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഇനി വറുത്ത് കോരണം. എണ്ണ നന്നായി ചൂടായി, നന്നായി ചൂടായതിന് ശേഷം തന്നെ ഇടണം. ഈ ചവ്വരിയിൽ ഒരുപാട് കാർബോഹൈഡ്രേറ്റ്സ് ഒക്കെ ഉണ്ട്, കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ വളരെ നല്ലതാണ്. എല്ലാവരും ചവ്വരി പായസമൊക്കെ ചെയ്ത് കാണും, വട ആരും ചെയ്ത് കാണില്ല. ചെയ്ത് നോക്കണം, എല്ലാവരും ചെയ്തിട്ട് അഭിപ്രായം പറയണം. ചവ്വരിയിൽ ഒരു ഉപ്മാവും ചെയ്യാറുണ്ട്, അത് ഞാൻ അതിൻ്റെ റെസിപ്പിയെ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വീണ്ടും വരാം കേട്ടോ. നന്നായി ചുവന്നതിന് ശേഷം വറുത്ത് പോരാം നമുക്ക്. ഇതിനെ ഞാൻ കെച്ചപ്പാണ് തൊടാൻ വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്, അതൊരു ഹോം മെയ്ഡ് കെച്ചപ്പാണ്. ഇതിൻ്റെ റെസിപ്പി ഞാൻ നിങ്ങൾക്ക് വേണ്ടി പെട്ടെന്ന് തന്നെ ഇടുന്നതാണ്, എല്ലാവരും കാണണം. നോക്കും, നല്ല നന്നായി മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇത് പുറത്ത് നല്ല ക്രിസ്പിയുള്ള ഒരു കൺസിസ്റ്റൻസിയാണ്, ഉള്ളിലൊരു ചീസി കൺസിസ്റ്റൻസി. എല്ലാവരും ചെയ്ത് നോക്കണം. താങ്ക്സ് ഫോർ വാച്ചിങ് മൈ ചാനൽ. പ്ലീസ് സബ്സ്ക്രൈബ്.